മേമേ മഴക്കാലൊക്കെ അല്ലേ, എല്ലാവർക്കും ജലദോഷം, തുമ്മലും, കഫക്കെട്ടും, ചുമയൊക്കെ. ഈ സമയത്ത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്ന ഒന്നാണ് TTMന്റെ അസ്ലി വാഷാദി കഫ് സിറപ്പ്. വാഷ, ഇഷ്ടിമധു, ചുക്ക്, കുരുമുളക്, തിപ്പലി, ജാതിഫല ഇങ്ങനെ 10ഓളം ആയുർവേദ ഔഷധങ്ങളാണ് കേട്ടോ ഈ ഒരു അസ്ലി വാഷാദി കഫ് സിറപ്പ്. ചുമ, മൂക്കടപ്പ്, റണ്ണിങ് നോസ്, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അലർജി ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടുന്ന ഒരു കഫ് സിറപ്പാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇതിന്റെ ഡോസേജ് വരുന്നത് 2 ടീസ്പൂൺ വീതം 2 നേരം ഭക്ഷണത്തിന് ശേഷമാണ്. ഇനി ചെറിയ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ 1 ടീസ്പൂൺ വീതം 2 നേരം കൊടുക്കാം.